സുഹൃത്തുക്കളെ, കേരള നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ രണ്ടാം പതിപ്പ് ഈ വരുന്ന നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരത്തുള്ള നിയമസഭാ സമുച്ചയത്തിൽ നടക്കുകയാണെന്നറിയുന്നതിലുള്ള ആഹ്ലാദം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കട്ടെ. കേരളത്തിൻ്റെ ഒരു സവിശേഷത, കേരളത്തിലാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ പുസ്തകമേളകൾ നടക്കുന്നത്, അതുപോലെ പുസ്തകോത്സവങ്ങൾ. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വളരെ പ്രധാനപ്പെട്ട 3-4 പുസ്തകോത്സവങ്ങൾ നടക്കുന്നുണ്ട്. അവ ലോകത്തിലുള്ള മറ്റ് പുസ്തകോത്സവങ്ങളിൽ നിന്നും ഭിന്നമാകുന്നത് അവയുള്ള സജീവമായിട്ടുള്ള ജനകീയ പങ്കാളിത്തം കൊണ്ടാണ്. കോഴിക്കോടൊക്കെ ഒരു പുസ്തകമേള നടക്കുമ്പോൾ അവിടെ ഗതാഗത നിയന്ത്രണത്തിന് പോലീസിനെ നിയോഗിക്കേണ്ടി വരുന്ന തരത്തിലുള്ള അത്രയും ജന വൈപുല്യം നമ്മൾ കാണുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒരു പുസ്തകോത്സവങ്ങളിൽ മാത്രമല്ല, സാംസ്കാരികമായിട്ടുള്ള എല്ലാ ചടങ്ങുകളിലും. ഉദാഹരണം പറയുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും സജീവമായിട്ടുള്ള ജനകീയ പങ്കാളിത്തമുള്ള ചലച്ചിത്രമേള വർഷങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആർട്ടിൻ്റെ എല്ലാ 2 വർഷം കൂടുമ്പോൾ നടക്കുന്ന ചിത്രശില്പ പ്രദർശനം ബിനാലെ, അതിനും വലിയ ജനകീയ പങ്കാളിത്തമുണ്ട്. സമീപകാലത്തായിട്ട് പല പുസ്തകോത്സവങ്ങളും നടക്കുന്നു, പല പുസ്തക പ്രസാധക സംഘങ്ങളുടെയും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മകളുടെയും അക്കാദമികളുടെ ഒക്കെ ആഭിമുഖ്യത്തിലാണ് ഇവ നടക്കുന്നത്. വലിയ ഒരു ജനകീയ ശ്രദ്ധ ഇവ ആകർഷിക്കുന്നുണ്ട്. നിയമസഭയുടെ ഇത് 2-ാമത്തെ ആഘോഷമാണ്. കഴിഞ്ഞ വർഷത്തെ ആഘോഷത്തിന് വലിയ ഒരു പങ്കാളിത്തം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനതിൽ പങ്കെടുത്തിട്ടില്ല, എങ്കിലും പല സുഹൃത്തുക്കൾ പറഞ്ഞറിയാം. നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു പുസ്തകോത്സവം നടക്കുന്നത് എന്ന് വേറെ തരത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റ് പല സ്ഥലങ്ങളിലും ഇല്ലാത്ത പോലെ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകൾ നമ്മുടെ കേരളത്തിൽ പണ്ട് തൊട്ട് തന്നെ നടന്നു പോരുന്നുണ്ട്. വലിയ രാഷ്ട്രീയക്കാരെ വലിയ രീതിയിൽ സാഹിത്യത്തിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. EMS പോലെയുള്ള ആളുകൾ, PE ഗോവിന്ദപിള്ളയെ പോലെയുള്ള ആളുകൾ, പനമ്പിള്ളി ഗോവിന്ദമേനോനെ പറ്റിയുള്ള ആളുകൾ, CH ഉദമേനോനും പനമ്പിള്ളി ഗോവിന്ദമേനോനുമാണ് ഒരുപക്ഷെ ഈ തകഴി ശിവശങ്കരപിള്ളയെ കയർ എന്ന പോലെ വലിയ മഹത്തായ ഒരു നോവൽ എഴുതാനായിട്ട് പ്രേരിപ്പിക്കുന്നതെന്ന് അതിൻ്റെ ഔദാരിക വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട എഴുത്തുകാർ, ഇപ്പോൾ സുകുമാർ അഴീക്കോടിനെ പോലെയുള്ളവർ, SK പൊറ്റക്കാടിനെ പോലെയുള്ള ആൾ, കടമ്മനിട്ട രാമകൃഷ്ണനെ പോലെയുള്ള ഇവരൊക്കെ ഇലക്ഷനിൽ മത്സരിക്കുകയും അപൂർവം ചിലപ്പോൾ പരാജയപ്പെടുകയും ചിലപ്പോഴൊക്കെ നിയമസഭകളിലേക്കും പാർലമെൻറ്റിലേക്കൊക്കെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എഴുത്തുകാർ ഒരു ലെജിസ്ലേറ്റീവ് ബോഡിയിലേക്ക് വരുന്ന അത്രയും ഒരു സാന്നിധ്യമൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. നേരെ തിരിച്ചു, അതെ, രാഷ്ട്രീയക്കാർ സാധാരണ രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രമല്ലാതെ സാംസ്കാരികവും സാഹിത്യവുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുക, അതിപ്പോഴും ഉണ്ട്. ഇപ്പോഴും കഴിഞ്ഞ പുസ്തക DC Books നടത്തിയ പുസ്തകമേളയിൽ എനിക്ക് തോന്നുന്നത് മന്ത്രിമാർ, 1-2 മന്ത്രിമാർ, ഇപ്പോൾ PRAJIV ആണ്, MB രാജേഷാണെന്ന് എനിക്ക് തോന്നുന്നത്, ഇവർ രണ്ടുപേരും സജീവമായിട്ട് പങ്കെടുത്തിരുന്ന അവരുടെ പുസ്തകമേളയിൽ. പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഒരു പ്രമുഖ എഴുത്തുകാരനെ അഭിമുഖം ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ഉള്ളൊരു കൊടുക്കൽ വാങ്ങൽ, അല്ലെങ്കിൽ വേറെ രീതിയിൽ രണ്ട് മേഖലയെയും പുഷ്ടിപ്പെടുത്തുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ചില ആലോചനകളാണ് എനിക്ക് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ 2-ാം പതിപ്പിന് മുന്നോടിയായിട്ട് പങ്കുവെക്കാറുള്ളത്. വേറെ രീതിയിലുള്ള ഒരു വലിയ ഒരു ജനകീയ പങ്കാളിത്തം, അല്ലെങ്കിൽ വിപുലമായിട്ടുള്ളൊരു ഒരു ആൾക്കൂട്ടം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില വിഷയങ്ങളും സമീപനങ്ങളും കൊണ്ട് ഇത് ശ്രദ്ധയാകർഷിക്കട്ടെ. ഏതായാലും ഇതിനോട് മുന്നോടിയായിട്ട് എൻ്റെ ഒരു ചെറിയൊരു എൻ്റെ ഏറ്റവും പുതിയ കഥയിൽ നിന്നുള്ള 1-2 ഖണ്ഡികൾ ഞാൻ വായിക്കാം എന്ന് വിചാരിക്കുന്നു. പച്ചകുത്തുന്നവൾ എന്ന മാതൃഭാഷ പതിപ്പിൽ ഇലക്കം വന്ന കഥയിൽ നിന്നാണ് എൻ്റെ ഒരു 1-2 പാരഗ്രാഫുകളാണ് ഞാൻ വായിക്കുന്നത്. ഈ ടാറ്റു മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ഒന്നുകൂടി ഉറപ്പിക്കാനെന്ന വണ്ണം ഞാൻ ഷർട്ടിൻ്റെ കോളർ തെറുത്തു താഴ്ത്താൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, ഉപ്പായമൊന്നും താഴ്ത്തേണ്ട, അവൾ തടഞ്ഞു. തേളിൻ്റെ ടാറ്റു അല്ലേ, എനിക്കറിയാമല്ലോ. അവൾ കൈനീട്ടി ചില സ്വിച്ചുകളിട്ടു. മുറിയിലപ്പോൾ കൂടുതൽ പ്രകാശം പരന്നു. അഭിമുഖമായി നിലകൊള്ളുന്ന കണ്ണാടികളിൽ ഞങ്ങൾ ഇരുവരുടെയും അനേകമനേകം പ്രതിബിംബങ്ങൾ ആവർത്തിക്കുന്നു. മനുഷ്യരൂപങ്ങളുടെ അനന്തമായ മാറ്റൊലി, സാന്ത്വനം പോലെ നേർത്ത സംഗീതം. എനിക്ക് മനസ്സിലായി, സാറ വിളക്ക് തെളിയിച്ചതല്ല, പകരം തൻ്റെ മാന്ത്രിക വിരലുകൾ കൊണ്ട് ഏകാന്തതയുടെ ഇരുട്ടിനെ എന്നിൽ നിന്നും നീക്കം ചെയ്തതാണ്. സമീറയെപ്പോലെയല്ല സാറ, അവൾ ദയവുള്ളവളാണ്. അവൾക്ക് മനുഷ്യരെ മനസ്സിലാവും, അവരെ ശുശ്രൂഷിക്കാനാവും. എനിക്കെന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നി.
കുറച്ചു നേരം ഞങ്ങളൊന്നും പറഞ്ഞില്ല. പ്രണയം പോലെ വീര്യമാർന്ന വീഞ്ഞ് ഹൃദയത്തിൽ നിന്നും നുരഞ്ഞുയരുന്നത് ഞാനപ്പോൾ അനുഭവിക്കുകയായിരുന്നു. ശരിയാണ്, സമീറയെ പോലെ തന്നെ അവളിലും പ്രായത്തിൻ്റെ ചുളിവുകളുണ്ട്. ഇടകലർന്ന നര, കുഴിഞ്ഞ കണ്ണുകൾ, പാതി ഫ്രെയിമിട്ട കണ്ണട. പക്ഷേ കണ്ണുകളിൽ ഇപ്പോഴും അനുകമ്പയുണ്ട്, ഉറവകളുണ്ട്. ഞാൻ ഒബറോൺ മാളിൽ നിന്ന് പുറത്തു കടന്നു. പുറത്ത് വലിയ തിരക്കില്ല, നഗരം ഉണർന്നു വരുന്നതേയുള്ളൂ. പാതയിലൂടെ ഭാരം കയറ്റിയ വലിയ വാഹനങ്ങൾ പോകുന്നത് കണ്ടു. ഡിസംബർ മാസമാണ്. കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചിട്ടും എൻ്റെ ശരീരം ചെറുതായി വിറച്ചുകൊണ്ടിരുന്നു. ഞാൻ സ്വയം ആവുന്നത്ര ഒതുങ്ങി, തല കുനിച്ച്, കൈകൾ ജീൻസിൻ്റെ കീശകളിൽ തിരുകി, അപരിചിതമായി തോന്നിച്ച ആ തെരുവുകളിലൂടെ എത്രയും സാവധാനം നടന്നു. തണുപ്പ് വിട്ടുമാറുന്നില്ല. ഒരു കൂറ്റൻ ചിലന്തിയുടെ ചുംബനത്തിലെന്ന പോലെ ശീതകാലം അതിൻ്റെ നനവിലേക്ക് എന്നെ അമർത്തിപ്പിടിച്ചു.